ഇന്ന് എനിക്ക് പുതിയ ഫോൺ കിട്ടുമല്ലോ. ഇതു എണീറ്റത്തെ ഫോൺ വരാറായി ഒരു 2 മണിക്കൂറിനുള്ളിൽ വരും. 2 മണിക്കൂറിനുള്ളിൽ വരും. ആകാറായി. ഉറങ്ങി എഴുന്നേറ്റ് ടോപ്പി. ഫോൺ വന്ന് ഓടിപ്പോ. Hi, morning. Bisu Sankara. Okay, do you receive a PIN number? Let me check. Okay. So sorry. No problem. It's okay. സാറ്റർഡേ ആയതുകൊണ്ട് ഞങ്ങൾ വീക്ക്ലി ക്ലീനിങ്ങിലായിരുന്നു. നിബിൻ മോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഓടി വന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും നല്ല വൃത്തികെട്ട കോലത്തിലിരിക്കുന്നത്. ഫോൺ കൊണ്ടുവന്ന ചേട്ടൻ പുള്ളി പേടിച്ചു പോയി കാണും ഞങ്ങളുടെ രൂപം കണ്ടിട്ട്. Thanks a lot. Thank you. Hi guys, welcome to another brand new episode of ഗീതു Anibin. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോയ്ക്ക് ഒരു ഐഡിയ കിട്ടി. നമ്മളെ പാഴ്സൽ കയറി വന്നിട്ടുണ്ട്. സംഭവം ഇതൊരു ഫോണാണ്. നിബിനുള്ള പുതിയ ഫോൺ. പക്ഷേ വാങ്ങിച്ചതും എടുത്തതും ഒക്കെ എന്റെ പേരിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയിൽ ഞാൻ ഫോൺ കളക്ട് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ നമ്മളിത് ഓർഡർ ചെയ്തിട്ട് ഒരാഴ്ചയായി. ഇന്ന് രാവിലെ നമുക്കത് ഡെലിവറി ചെയ്തിട്ടുണ്ട് വീട്ടിലേക്ക്. നമ്മളത് അൺബോക്സ് ചെയ്യാൻ പോവാം. ഇവിടെ എന്തോ പറയാനുണ്ട്. കുറെ നാളായിട്ട് ആയിട്ടുകൊണ്ടിരുന്ന ഫോൺ ഏതായാലും നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്ത് ഇത് സിംഗ്ടെൽ ആണ്, സർവീസ് പ്രൊവൈഡർ ആണ്. അവരുടെ കവറിലാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഐഡിയ ഒക്കെ പോലെ ഇവിടെ സിംഗ്ടെൽ ആണ്. അവര് പോസ്റ്റൽ വഴി അയച്ചു തന്നതാണ്. അപ്പൊ അങ്ങനെ സെക്യൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഫോണും ഉണ്ട്, പിന്നെ ഞാൻ തന്നെ വാങ്ങിച്ച എയർപോർട്ടും ഉണ്ട്. സോ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇതിങ്ങനെ പൊളിച്ചെടുക്കും. ഇത് ഞങ്ങൾ കവറൊക്കെ പൊട്ടിച്ചു. ഇതാണ് നമ്മുടെ ഐഫോൺ 13 Pro Max ബ്ലൂ കളറ്. പിന്നെ അതിന്റെ കൂട്ടത്തില് വാങ്ങിച്ചത് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ് ഒരു എയർപോർട്ട്. സോ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഫോൺ. ഐഫോൺ 12 പോലെ തന്നെ സ്ട്രക്ചർ ആണല്ലേ. പോലെ തന്നെ പിന്നെ ക്യാമറയൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്. ഓക്കെ, 3 ക്യാമറ തന്നെ. പക്ഷെ സൈഡെല്ലാം എഡ്ജ് ഒന്ന് കാണിച്ചു തരും. എഡ്ജെല്ലാം സ്ക്വയറിയാണ്. പണ്ട് ഓവൽ ടൈപ്പ് ആയിരുന്നല്ലോ. ബാക്കിയെല്ലാം നോർമൽ. ഓക്കെ, ഫോണിന് നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഐഫോൺ 11 പ്രോയിനേക്കാളിലൊക്കെ നല്ലോണം വെയിറ്റ് തോന്നുന്നുണ്ട്. കാരണം ഞാൻ 11 Pro ആണ് യൂസ് ചെയ്യുന്നത്. അതിനേക്കാളിലൊക്കെ നല്ലപോലെ വെയിറ്റ് ഉണ്ട്. പക്ഷേ കാണാൻ ഒടുക്കത്തെ ഗ്ലാമറാണ്. കളർ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇത് സേര ബ്ലൂ ആണ് ഇതിൻ്റെ കളറ്. കൊള്ളാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ആകെ ഒരു USB കേബിൾ മാത്രമേ ഉള്ളൂ. കാരണം ചാർജർ ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ സിം ഇജക്ടർ ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. പിന്നെ ഒരു ആപ്പിളിൻ്റെ ഒരു ലോഗോ. അത് വേണമെങ്കിൽ ഫോണിൻ്റെ ബാക്കിലൊക്കെ ഒട്ടിക്കാം, ലാപ്ടോപ്പിലൊക്കെ ഒട്ടിക്കാൻ വേണമെങ്കിൽ. പിന്നെ വേറെ ഒന്നുമില്ല. വേറെ ഇത് ഐഫോണിൻ്റെ യൂസർ മാനുവലൊക്കെ പോലെ ഇത്രേ ഉള്ളൂ ബേസിക്കലി ഫോണിൻ്റെ അകത്ത്. യെസ്. ഓക്കെ, നമുക്ക് ഫോൺ ആക്ടിവേറ്റ് ചെയ്താലോ? അതോ എയർപോഡ് കൂടി ഓപ്പൺ ചെയ്താലോ? എയർപോഡും കൂടെ ഓപ്പൺ ചെയ്യാം. എയർപോഡ് അൺബോക്സ് ചെയ്യുവാണ്. പക്ഷെ ഇതിപ്പോൾ എയർപോഡ് ഇച്ചിരി കൂടെ ഗ്ലാമറായിട്ടാണ് കവറിൽ വെച്ചിരിക്കുന്നത് തോന്നുന്നു കേട്ടോ. ഫോണിനേക്കാൾ ഗ്ലാമറസ് ആണ് എയർപോഡ്. ഇത് ആക്ച്വലി എയർപോഡ് പ്രോ ആണ്. എയർപോഡ്
ഞങ്ങളിത് ഫോണിൻ്റെ കൂടെ വാങ്ങിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് $100 ഓഫും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് എന്താ ഉള്ളത് അതിൻ്റെ കാണിച്ചു തരുമോ? ഓക്കെ, ഇതാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ കവർ. ഇതാണ് നമ്മുടെ എയർപോർട്ട് പ്രോയുടെ കേസ്. ഇതതിൻ്റെ USB ചാർജർ. പിന്നെ ഈ താഴെ ഇരിക്കുന്നത് ഇത് നമ്മുടെ ബഡ്സ്. കേസ് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ചാർജറും ഇതിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ഇത് ചാർജ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ, സിമ്പിൾ. നമ്മുടെ അൺബോക്സിംഗ് എല്ലാം കഴിഞ്ഞു. അത്രേ ഉള്ളായിരുന്നു നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ. ഇനി അടുത്തത് ഞങ്ങൾ ചാർജ് ചെയ്യാൻ പോവാണ്, പിന്നെ ആക്ടിവേറ്റ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കവറൊക്കെ ഇട്ട് സേഫ് ആയിട്ട് ഫോൺ യൂസ് ചെയ്യാൻ പോവാണ്. അപ്പം ഇത് ആക്ച്വലി എക്സ്പെൻസീവ് ആണ്. ഞാൻ പറയുകയാണെങ്കിൽ iPhone 13 Pro Max എന്ന് പറയുന്നത് നമ്മുടെ എത്രയാണ് 256 GB മിനിമം. അത്രയെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫോട്ടോസും എല്ലാ ഡാറ്റയും വിടുകയുള്ളൂ. എനിക്ക് തോന്നുന്നു പണ്ട് 64 GB ഒക്കെ ആയിരുന്നു. 32 GB 64 GB 128 ആയിരുന്നു ഏറ്റവും ഹയസ്റ്റ്. ഇപ്പൊ എനിക്ക് 1 ടെറാബൈറ്റ് വരെ എത്തും. പക്ഷെ അതിന് നല്ല കാശാണ്. അതെ. പിന്നെ ഞങ്ങൾ എപ്പോഴും ഫോൺ മാറ്റുന്ന കുറച്ച് ആൾക്കാരല്ല. എൻ്റെ ലാസ്റ്റ് ഫോൺ iPhone 6 ആയിരുന്നു. അത് ഞാൻ 4-5 വർഷത്തോളം യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് iPhone 11ലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് ഇതെന്തായാലും നല്ല ഓപ്ഷനാണ്. കാരണം എത്ര ഉപയോഗിച്ചാലും കുറച്ചും കൂടെ. ഞാൻ നേരത്തെ സാംസങ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പരസ്യമല്ല കേട്ടോ ഇത്. പക്ഷേ എനിക്ക് കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് ആ ഫോൺ ഒരു സ്യൂട്ടബിൾ അല്ല എന്ന് തോന്നി. അപ്പൊ അതുകൊണ്ട് കാരണം അപ്ഗ്രേഡ്സ് ഒന്നും പ്രോപ്പർ ആയിട്ട് വരുന്നില്ല. പിന്നെ ഇമെയിൽ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ബേസിക്കലി സെക്യൂരിറ്റിയുടെ ഇഷ്യൂസ്, ഒരു ഫോണിന്റെ സെക്യൂരിറ്റി ഇഷ്യൂസ്. ഐഫോൺ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ് കമ്പയർ വിത്ത് അതർ സെയിം ഇതുള്ള സാംസങ്ങോ ഓപ്പോയോ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ. അത്രയൊക്കെ മതി. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. പീസ് ഔട്ട്. Peace out from Geetu and Nipin. Bye bye. അപ്പൊ കേക്കുന്നുണ്ട് അപ്പം കേൾക്കുന്നുണ്ട് ചെറുതായിട്ട്. ഫോൺ എന്തി ഫോൺ കവറൊക്കെ ഇട്ട് കവറൊക്കെ ഇട്ട്. ഇതാണ് കവറ്. ഹലോ. എത്ര നാളത്തേക്ക് കാണും? ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ കാണണം കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്ത് എന്താ വല്ല നിലത്തുനിന്നും പറക്കി കിട്ടരുത്. ഇല്ല, ഇത് അങ്ങനെ ഇത് വളരെ സൂക്ഷ്മയോടെ വെക്കാൻ പറ്റും.